ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഡ്രീം വ്യൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഹണി ബാഡ്ജറുകളെ പറ്റിയാണ്. പോകാം വീഡിയോയിലേക്ക്. ഭൂമിയിൽ ഒന്നിനെയും പേടിയില്ലാത്ത ലോകത്തിലെ ഏറ്റവും ധൈര്യശാലിയായ മൃഗം, ഭയം എന്തെന്ന് അറിയാത്ത ജീവി. ഹണി ബാഡ്ജറുകൾക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. മലയാളത്തിൽ തറക്കരടികൾ എന്നും ഇവ അറിയപ്പെടുന്നു. ശത്രുക്കളെ നേരിടുന്നതിൽ അസാമാന്യമായ ധൈര്യമാണ് ഹണി ബാഡ്ജർ എന്ന ചെറിയ മൃഗം പ്രകടിപ്പിക്കുന്നത്. ശത്രുവിനെ നേരിടുമ്പോൾ ശത്രുവിന്റെ വലിപ്പമോ ശക്തിയോ ഒന്നും തന്നെ ഇവ പരിഗണിക്കാറില്ല. അതുകൊണ്ട് തന്നെ സിംഹവും പുലിയും തുടങ്ങിയ ശക്തരായ പല മൃഗങ്ങളും ഇവയ്ക്ക് മുമ്പിൽ പതറിപ്പോകാറുണ്ട്. അങ്ങനെയുള്ള ഹണി ബാഡ്ജറുകളെ പറ്റി കൂടുതലായി അറിയാം. കരടികളോട് സാദൃശ്യമുള്ള ഒരിനം മാംസഭോജി മൃഗമാണ് തറക്കരടി. സസ്തനി ഗോത്രത്തിലെ മസ്റ്റലേറ്റ് ജന്തുകുടുംബത്തിന്റെ ഉപകുടുംബമായ മെല്ലിവോർണയിൽപ്പെടുന്ന ഇതിന്റെ ശാസ്ത്രീയ നാമം മെല്ലിവോറ കാപ്പൻസിസ് എന്നാണ്. അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, മൊറോക്കോയുടെ തെക്ക് ഭാഗം തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇവയെ കാണാം. ഇന്ത്യയിൽ വരണ്ട കാലാവസ്ഥയുള്ള ഭൂപ്രദേശങ്ങളിലും മരുഭൂമികളിലുമാണ് ഇവ ജീവിക്കുന്നത്. മഴ കൂടുതലുള്ള പ്രദേശങ്ങളിൽ അപൂർവമായേ തറക്കരടികളെ കാണാറുള്ളൂ. തറക്കരടിയുടെ തലയ്ക്കും ഉടലിനും കൂടി 60 സെന്റിമീറ്റർ നീളമുണ്ട്. വാലിന് 15 സെന്റിമീറ്ററും 8 മുതൽ 10 കിലോഗ്രാം തൂക്കമുണ്ടായിരിക്കും. ആൺമൃഗങ്ങൾക്ക് 80 സെന്റിമീറ്ററോളം നീളവും 13 കിലോഗ്രാം വരെ തൂക്കവുമുണ്ട്. ഭൂരിഭാഗം സസ്തനി മൃഗങ്ങളുടെയും ശരീരത്തിന്റെ ഉപരിഭാഗം നിറം കൂടിയതായിരിക്കും. ഇതിന് വിപരീതമായി തറക്കരടിയുടെ ശരീരത്തിന്റെ ഉപരിഭാഗം വെള്ളയോ വെള്ള കലർന്ന മഞ്ഞ നിറത്തിലോ ആയിരിക്കും. കീഴ്ഭാഗവും കാലുകളും വാലും കറുപ്പാണ്. ബലമുള്ള തടിച്ചുകുറുകിയ കാലിന്റെ ഉള്ളംകാൽ മൃദുവായിരിക്കും. പരന്ന കാൽപ്പത്തിയിൽ നീളം കൂടിയ നഖങ്ങളുണ്ട്. തറക്കരടിയുടെ മുഖവും കണ്ണും ചെവിയും വലിപ്പം കുറഞ്ഞതാണ്. കഴുത്ത് നീളം കൂടിയതും. ഇതിന്റെ ചർമ്മം കട്ടിയേറിയതും ദൃഢവും പരുപരുത്തതുമായതിനാൽ മറ്റു ജീവികളുടെ ആക്രമണത്തിൽ നിന്ന് അനായാസം രക്ഷ നേടാൻ കഴിയുന്നു. കരടികളെ പോലെ തറക്കരടിക്കും ശരീരം നിറയെ നീളം കൂടിയ ദൃഢതയുള്ള രോമങ്ങളുണ്ട്. തറക്കരടിയുടെ പേശീചർമ്മം വളരെ അയഞ്ഞ രീതിയിലുള്ളതാണ്. മരപ്പൊത്തുകളിലും പാറയിടുക്കുകളിലും മണ്ണുമാന്തി കുഴിച്ചുണ്ടാക്കാവുന്ന കുഴികളിലുമാണ് തറക്കരടികൾ സാധാരണയായി ജീവിക്കുന്നത്. വേഗത്തിൽ മണ്ണുമാന്തി കുഴികളുണ്ടാക്കാനാവുന്ന പ്രദേശങ്ങളാണ് ഇവയുടെ ഇഷ്ടവാസ സ്ഥലം. നദീതടങ്ങളിലും മറ്റും കരടികൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇവയും വലിയ കുഴികൾ ഉണ്ടാക്കാറുണ്ട്. തറക്കരടികൾ രാത്രി സഞ്ചാരികളാണ്. ഒരു രാത്രി കൊണ്ട് 32 കിലോമീറ്ററോളം ദൂരം ഇവ സഞ്ചരിക്കാറുണ്ട്. ഇണകളായിട്ടാണ് ഇവ ജീവിക്കുക. പകൽ സമയങ്ങളിൽ അപൂർവമായേ ഇവ കുഴികളിൽ നിന്ന് പുറത്തിറങ്ങാറുള്ളൂ. ചെറിയ സസ്തനികൾ, പക്ഷികൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ, പ്രാണികൾ, മുട്ടകൾ തുടങ്ങിയവ ഇവ ആഹാരമാക്കുന്നു. മൂർച്ചയുള്ള 32 പല്ലുകളുണ്ട്. ദൃഢതയുള്ള പല്ലുകൾ കൊണ്ട് ഇവ ഇരയെ കഠിനമായി മുറിവേൽപ്പിക്കുക പതിവാണ്. ഫലവർഗ്ഗങ്ങളും തേനും ഇവയുടെ ഇഷ്ടഭോജ്യമാണ്. ഹണിഗൈഡ് പോലുള്ള ചിലയിനം പക്ഷികൾ തുടർച്ചയായി പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ച് വഴികാട്ടികളായി തറക്കരടികളെ തേൻകൂടുകളിലേക്ക് ആകർഷിക്കാറുണ്ട്. തറക്കരടികൾ കൂട് പൊട്ടിച്ച് തേൻ കുടിക്കുകയും പക്ഷികൾ തേനടയും ലാർവകളും ഭക്ഷിക്കുകയും ചെയ്യുന്നു. തേൻകൂടുകൾ പൊട്ടിക്കാൻ തറക്കരടികൾ മരത്തിൽ കയറാറുമുണ്ട്. കാരണത്താലാകാം ഇവ ഹണി ബാഡ്ജർ എന്ന പേരിലും അറിയപ്പെടുന്നു. ചീഞ്ഞ മാംസം ഭക്ഷിക്കുന്നതിനാലും മണ്ണ് മാന്താൻ പ്രത്യേക സാമർഥ്യമുള്ളതിനാലും ശവക്കുഴി തോണ്ടുന്ന മൃഗം എന്നും തറക്കരടിക്ക് പേരുണ്ട്. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനായി രൂക്ഷഗന്ധമുള്ള ദ്രാവകം ഇവ പുറപ്പെടുവിക്കുന്നു. ഗർഭകാലം 6 മാസമാണ്. ഒരു പ്രസവത്തിൽ 2 കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു. കൂട്ടിലടച്ചു വളർത്തുന്ന തറക്കരടിക്ക് 24 വർഷം വരെ ആയുസ്സുള്ളതായി കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. മടയിലൊളിച്ചിരിക്കുന്ന ഇരകളെപ്പോലും അതിവിദഗ്ധമായി പുറത്തു ചാടിക്കുകയും അതിനുശേഷം തന്ത്രപരമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. ശത്രുക്കളുടെ ആക്രമണത്തിനു പോലും യാതൊരുവിധ വിലയും നൽകാതെ ശക്തമായി തിരിച്ചാക്രമിക്കുന്ന ഇവയ്ക്കു മുൻപിൽ പിടിച്ചു നിൽക്കുക എന്നത് ഇരകൾക്ക് വളരെ പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ ഇരകൾ രക്ഷപ്പെടാനുള്ള സാധ്യതയും കുറവാണ്. കൂർത്തതും ശക്തിയേറിയതുമായ പല്ലുകൾ കൊണ്ട് കഠിനമായി മുറിവേൽപ്പിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ഇവ ഇരയെ കീഴ്പ്പെടുത്തുന്നു. ഇവയുടെ ഭക്ഷണത്തിൽ ചെറുതും വലുതുമായ പല ജീവികളും പെടുന്നു. കൂട്ടമായി വരുന്ന ശത്രുക്കളോട് പോലും ഒറ്റയ്ക്ക് പൊരുതി നിൽക്കുവാനും രക്ഷപ്പെടാനും ഇവയുടെ ശരീരപ്രകൃതിയും അസാമാന്യമായ ധൈര്യവും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ പലപ്പോഴും പിന്മാറാറാണ് പതിവ്. കൂട്ടമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ കാട്ടിലെ ശക്തരായ മറ്റു പല മൃഗങ്ങളും തോറ്റുപോകാറുള്ളപ്പോൾ ഹണി ബാഡ്ജറുകൾ എന്ന ചെറിയ മൃഗം ധൈര്യത്തിന്റെ ബലത്തിൽ പലപ്പോഴും രക്ഷപ്പെടുന്നു. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൈനിങ് ഓഫ് ബൈ അജിത് ഫ്രം ഡ്രീം വ്യൂ.